ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് ദ്രോണപർവം തുടരുന്നു. ബദ്ധനായിടല ചിത്തഭയന നീ ഓർക്കടോ കർണനെന്നെ മൃഗോദര. നോക്കൂ ബഗനല്ല കൃമ്മീരനല്ല ഞാൻ, പാർക്കഹിഡിംബനും മാഗധനുമല്ല. ഊക്കു നിനക്കൊണ്ടു പാരമെന്നാകിനും പോർക്കു കരുതി വരായിക നീ എന്നോടു. ചാക്കിന്നു താമസമില്ലെന്നറിക നീ, പക്ഷേ വനത്തിന് പൊയ്ക്കൊള്ളുക നല്ലതു. ഭക്ഷണമുള്ളേടമെങ്കിലും ആമടോ, വല്ലാതെ നിന്നു മറിഞ്ഞു നോക്കായിക നീ. കൊല്ലുന്നതില്ല ഞാനെന്നുമേ നിർണയം. മണ്ടിക്കിതയ്ക്കയും വേണ്ട കിരീടിയും കൊണ്ടന്നേർ വർണ്ണനുമെങ്ങിതവരുടെ പിന്നിലൊളിച്ചു കൊള്ളുന്നു ചൊല്ലും വിധോ. മുന്നിലാം മാറുവന്നിടിനാൻ പാർത്ഥനും. എന്തടോ നില്ലുനില്ലെന്തു പറയുന്നതെന്തു ഞാൻ കൂടി അറിയരുതെന്നുണ്ടോ? പോർക്കളമ്പുക്കു രഹസ്യം പറകുന്നതാർക്കു തോന്നും തിരിപോരിനാമെങ്കിലോ. എന്തിനിവിടേക്ക് വില്ലുമായി വന്നിതു ചന്തമുണ്ടെന്നതു കാട്ടുവാനോ ഭവാൻ? ഇത്തം പറയുന്ന വൃത്രാരിപുത്രനും മിത്രതനയനും തമ്മിൽ പൊരുത പോരെത്രയും ഘോരമായെന്നേ പറയാവിതെത്രയും പാരമടുത്തു ധനഞ്ജയൻ. അർദ്ധചന്ദ്രപ്രഭമായ ശരങ്ങളെ അർദ്ധചന്ദ്രപ്രഭമായ ശരങ്ങളെ എയ്തത്തൽ വരുത്തിയോടിച്ചാനതു നേരം. കാൽ കൈ തുടതോൾ ഗളതലമെന്നിവ വേഗേന ഖണ്ഡിച്ചു ഖണ്ഡിച്ചു ഖണ്ഡിച്ചും ആളാനവാജികളെ കൊല ചെയ്തു ചെയ്താലോല കല്ലോല ഹല്ലോഹലം പോലെ. കോലാഹലത്തോടടുക്കുന്ന സാത്യകി ചാരേ വരുന്നതു കണ്ടു കോപത്തോടും ശൂരത പൂണ്ടൊരു കോളരിയെ പോലെ ഭൂരിശ്രവാവടുത്താനതിവിദ്രുതം. കൊന്നൊഴിഞ്ഞെങ്ങും അയക്കുന്നതില്ലിനി നിന്നെ ഞാനെന്നാശു മന്നവനാകിയ ഭൂരിശ്രവാവണഞ്ഞെയ്തൊരു നേരത്തു പൂരിച്ചിതമ്പുകൊണ്ടാകാശമാർഗവും. വൃത്തനും ഇന്ദ്രനുമേറ്റ പോലെ ഒരു യുദ്ധം ഭയങ്കരമായി വന്നിതന്നേരം. ശംഖപടഹാദി വാദ്യങ്ങൾ ഘോഷിച്ചു ശംഖ വെടിഞ്ഞു 4-5 നാഴിക. രണ്ടു മലമേൽ മഴ പൊഴിയും വണ്ണം കണ്ടുകൂടാതെ വണ്ണം പൊരുതീടിനാർ. വില്ലയിതു പൊട്ടിച്ചു തേരും കളഞ്ഞതു തുല്യകരമുടനന്യോന്യമന്നേരം. ഖഡ്ഗചർമ്മങ്ങൾ കൈക്കൊണ്ടങ്ങിരുവരും പക്ഷികളെ പോലെ പുഷ്കരെ പൊങ്ങിനാർ. കണ്ടവർക്കാനന്ദമാറിരുവരുമുണ്ടായ സങ്കരമെത്ര മനോഹരം. പെട്ടെന്നു വാൾ മുറിഞ്ഞീടിന സാത്യകി മുഷ്ടിയുദ്ധത്തിനെത്തിപ്പിടിച്ചിടിനാൻ. മുഷ്ടി ചുരുട്ടി തെരുതരെ കുത്തിയും കെട്ടിയും കാലും കരങ്ങളും തങ്ങളിൽ നിഷ്ഠുരമാമ്പടി മുട്ടിയും മുട്ടുകൊണ്ടിട്ടു തലയ്ക്കു തല കൊണ്ടിടിക്കയും ഏറ്റുമയച്ചുമടിച്ചുമിടിച്ചുമങ്ങൂറ്റം പിടിച്ചും കടിച്ചും പൊടിച്ചുമമ്മാറ്റലരന്തകന്മാരായി മരുവിന കൂറ്റന്മാർ തങ്ങളിലേറ്റു പൊരുന്നേരം. ഊക്കുള്ള ഭൂരിശ്രവാവിൻ ചവിട്ടുകൊണ്ടാക്കം കുറഞ്ഞു വീണിടിനാൻ സാത്യകി. ചെന്നു തലമുടി ചുറ്റിപ്പിടിച്ചിതു
മന്നനിടത്തുകരം കൊണ്ടു മറ്റേതിൽ വാളുമെടുത്തുടൻ തൂക്കിപ്പിടിച്ചിട്ടു മേളം കലർന്നു ഗളഭുവി വെട്ടുവാൻ ഓങ്ങിയ നേരത്തു കൃഷ്ണൻ തിരുവടി ശാർങ്ങവരായുധൻ നാരായണൻ പരൻ സംഭ്രമത്തോടരുൾ ചെയ്തിതു പാർത്ഥനോടും പർഗോൻ നന്ദന വീര വിജയ നീ സാത്യകിയെ കൊല ചെയ്യുന്നതു കാണുക പാർത്ഥിവനാകിയ ഭൂരിശ്രവാവെടോ. പെട്ടെന്നു നോക്കി അതു കണ്ടു ഭൽഗുനൻ മുട്ടിഞ്ഞു നേരെ മുറിച്ചാനൊരമ്പിനാൽ വാളും കരവുമായി വീണിതകലവേ വാളെടുത്താനതു തന്നെ ശിനിസുതൻ ഭൂരിശ്രവാവിൻ തലയറുത്തിടിനാൻ. പൂരിച്ച കോപമിയെന്നാശു സാത്യകി മാധവൻ തന്നെയും പാർത്ഥനെയും നന്നായി ആദരവോട് പുകഴ്ത്തിനാർ കണ്ടവർ. പിന്നെയൊരു തേരിലേറിനാൻ സാത്യകി വന്നെടുത്താനതു നേരത്തു കർണനും തങ്ങളിൽ തന്നെ ശരവരിഷം ചെയ്താലിങ്ങനെയില്ലൊരു യുദ്ധം അതുപോലെ. പാർത്ഥനും ഭീമനും സാത്യകി വീരനും മൂർത്തികൾ മൂവരുമെന്ന പോലെ രുഷ കൂർത്ത ശരങ്ങളും തൂകി അടുത്തപ്പോൾ ആർദ്രരായാർത്തുലോം ധാർത്തരാഷ്ട്രാദികൾ. വൃദ്ധക്ഷത്രാത്മജനായ ജയദ്രഥൻ മൃത്യു തടുപ്പാൻ ഒരുമിച്ചു കർണനും ദ്രോണരും പുത്രനും ഭോജൻ ശകുനിയും മാനിനിയായുള്ള കൃപർ ദുര്യോധനൻ പിന്നെയും മറ്റുള്ള തേരാളികളൊക്കെ നിന്നാർ പൊരുതൊരു കാണി വഴുതാതെ പിന്നിൽ ജയദ്രഥൻ തന്നെയുമാക്കിനാർ. സന്നദ്ധരായാർ മരിപ്പതിന്നേവരും ഇക്കണ്ട നാം ഇവരോട് പോർ ചെയ്തൊക്കെ ഒടുങ്ങിയൊഴിഞ്ഞിവനെ കൊൽവാൻ എന്നും അയക്കയില്ലെന്നു തമ്മിൽ പറഞ്ഞു നിച്ചിളക്കം കളഞ്ഞു നിന്നീടിനാർ. വാരണവാജിരഥ ചരണധ്വനി ഘോരപടഹാദി വീരവാദ്യധ്വനി ചാരണ കിന്നര കിംപുരുഷധ്വനി കാരണപൂരുഷ പാഞ്ചജന്യധ്വനി സാരമിയെന്ന ചെറുഞാണൊലിധ്വനി നാരദ വീണാരവാഹിരാമധ്വനി എന്നിവ കൊണ്ടു മുഴങ്ങി ജഗത്രയം നന്നെന്നു പുകഴ്ന്നിതു നാരദൻ. ഘോരമായുണ്ടായ സങ്കരം കണ്ടാശു ദാരുകനും തേരിലേറി വന്നിടിനാൻ. വിണ്ണവർ നാഥനാം നാരായണനെയും വിണ്ണവർ ഗോന്മകൻ തന്നെയും അന്നേരം വിണ്ണവൻ പുഷ്പവരിഷവും ചെയ്തിതു വിണ്ണിലെ നാരിമാരും വിളങ്ങിടിനാൻ. നീങ്ങുകയില്ല പടയെന്നു കണ്ടഥ ശാർണവരായുധനാകിയ മാധവൻ ഉഗ്രമായുള്ള ദിവാകര ബിംബവും ചക്രമെടുത്തു പിടിച്ചു മറച്ചിതു. ശക്രാത്മജനുടെ സത്യത്തെ രക്ഷിപ്പാൻ വിക്രമശാലിയാം വിശ്വൈക നായകൻ അസ്തമിച്ചിടിനാൻ ആദിത്യദേവനെന്നുൾത്തളിരിങ്കൽ നിനച്ചിതെല്ലാവരും. സൈന്ധവൻ തന്നെ രക്ഷിച്ചു കഴിഞ്ഞിതു കൗന്ദേയ സത്യവും മിഥ്യയായി വന്നുതേ. വഗ്നിയിൽ വീണു മരിക്കുമാറായതു വിണ്ണവൻ കോന്മകനിൽ ഒരു സംശയം. ശേഷിച്ചരികൾക്കു ചാകുമാറായതു വാഴുമാറായതു ധർമ്മജൻ കാനനും. യുദ്ധം പറഞ്ഞു കളിച്ചു പുളച്ചതിമത്തരായി നിന്നിതു കൗരവവീരരും. അപ്പോൾ ജയദ്രഥൻ തന്റെ തലയതും ശില്പമായി കണ്ടു മുകുന്ദൻ തിരുവടി
കാട്ടിക്കൊടുത്തിതു പാർത്ഥനു. വൈകാതെ വാട്ടം വരാതൊരു ബാണം പ്രയോഗിച്ചു കണ്ഠം മുറിച്ചതു കണ്ടു സസംഭ്രമം കൊണ്ട നേർവർണ്ണനും പാർത്ഥനോടോതിനാൻ. ഊഴിയിൽ വീഴല സൈന്ധവൻ തന്തല വീഴുകിലുണ്ടു വിഷമമറികടോ. ജിഷ്ണു അവൻ തലമേലെയ്തുടനുടൻ വിഷ്ണുപദത്തിങ്കലാക്കിയിട്ടു ചോദിച്ചാൻ. മല്ല നിഷൂദന മല്ല വിലോചന ചൊല്ലെവിടെ കൊണ്ടയാക്കേണമിത്തല. ചൊല്ലിനാനപ്പോൾ അവനോട് കൃഷ്ണനും ചൊല്ലിയന്നോരു വൃദ്ധക്ഷത്രനാകിയ കല്യാണശീലൻ ജയദ്രഥൻ തൻ പിതാ. ചൊല്ലിനാനെൻ്റെ മകൻ്റെ തലയറുത്തൂഴിയിൽ വീഴ്ത്തുന്നവர்களுടെ തല 7 നുറുങ്ങി മരിക്കുന്നതിന്നിനി അന്തരമില്ലതിനെന്നാൽ വിരവോടു സന്ധ്യയെന്നോർത്തവനുപ്പാൻ ജലം കോരി. മന്ത്രവും ചൊല്ലി നിൽക്കുന്നതിപ്പോഴുടൻ ഊക്കുന്നതിൻ മുമ്പേ തൻകരം തന്നിലങ്ങാക്കേണമിത്തലയെന്നിതു കൃഷ്ണനും. ഊപ്പതിനായിക്കൊണ്ടു കോരിയ നീരതിൽ വായ്പോടു വീണിതു പുത്രനുടെ തല. പെട്ടെന്നു മുണ്ഡവും നീരുമതു പൊഴുതിട്ടും കളഞ്ഞു വൃദ്ധക്ഷത്രനും ചത്താൻ. ഓം നമോ ഭഗവതേ വാസുദേവായ.